ഹായ് അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമസ്കാരം ഞാൻ ഷാദ് പാലക്കാട് ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിടെ കാണാൻ കഴിയും മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത് മനോഹരം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ എന്ത് രസമാണ് കാണാൻ അല്ലേ നെൽവയലുകൾ ഇങ്ങനെ പരന്ന് കിടക്കണം അല്ലേ പാലക്കാടിൻ്റെ ആ സൗന്ദര്യം ഇങ്ങനെ എടുത്ത് കാട്ടണം അല്ലേ ആ വർമ്മത്തെക്കൂടുള്ള തെങ്ങുകളൊക്കെ കണ്ടില്ലേ കാട്ടത്തെങ്ങനെ ആടിക്കൊണ്ടിരിക്കേണ്ട അതിൻ്റെ പട്ടയെല്ലാം എന്തായാലും നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന മെയിൻ ഹൈവേ ഉണ്ടല്ലോ ആ ഹൈവേയിൽ നമുക്ക് കാണാൻ പറ്റും ആലത്തൂർ ജംഗ്ഷൻ അല്ലേ ആലത്തൂർ ജംഗ്ഷൻ കാണാൻ പറ്റും ആ ആലത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ പുതിയങ്കം എന്നുള്ളൊരു സ്ഥലത്താണ് പുതിയങ്കം എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മളുള്ളത് അതിനൊരു അടയാളമായിട്ട് വേണമെങ്കിൽ പറയാം നമുക്ക് ഈ തെങ്ങിൻ്റെ ഒക്കെ പുറകിലായിട്ട് ഒരു സൂര്യപ്പംകുളം ഉണ്ട് കേട്ടോ നിറയെ ആമ്പലക്കുള്ള സൂര്യപ്പംകുളം ഓക്കെ എന്തായാലും പിന്നെ നമുക്ക് ആലത്തൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ എന്നും പറയുമ്പോൾ അത്ര ദൂരം നല്ല കേട്ടോ എവിടുന്ന് നോക്കിയാൽ കാണാം ഈ പാടത്തിൻ്റെ അപ്പുറമാണ് ടൗണ് ആ കാണുന്നതാണ് നമ്മളെ ക്യാമറ എത്രത്തോളം ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല എന്തായാലും കുറേ പാടങ്ങൾ കഴിഞ്ഞാൽ ആ കാണുന്ന തന്നെയാണ് ടൗണ് നമ്മൾ റോഡ് വഴി വരുമ്പോൾ 2 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ വരുന്ന വഴിക്ക് ധാരാളം പള്ളികളും അമ്പലങ്ങളും ചർച്ചുകളൊക്കെ അല്ലേ വലിയ ചർച്ച് ലിറ്റിൽ ഫ്ലവർ ചർച്ചൊക്കെ നമ്മൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ ധാരാളം ആൽമരങ്ങളും അമ്പലങ്ങളും പള്ളികളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി പ്രദേശമാണ് എന്തായാലും ഈ ഒരു റോഡിനോട് ചേർന്ന് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഈ ഭാഗത്തേക്കൊരു റോഡ് പോകുന്നുണ്ട് അല്ലേ അവിടെ നമുക്ക് കുറച്ച് സ്ഥലം കാണിക്കാണ്ട് ഈ അകത്തേക്ക് പോകുമ്പോൾ എന്താ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് ചേട്ടാ കിഴക്കൻകാട് അല്ലേ കിഴക്കൻകാട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് ഓക്കെ എന്തായാലും നമുക്ക് ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിലൊരു 70 സെൻറ് സ്ഥലമാണ് കൊടുക്കാനുള്ളത് 70 സെൻറ് സ്ഥലം ഇപ്പം നമുക്ക് ആ സ്ഥലത്തിൻ്റെ ഈ ഭാഗത്ത് റോഡുണ്ട് പിന്നെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ അതിൻ്റെ മുന്നിലൂടെ മുഴുവൻ റോഡ് നമുക്ക് കാണാൻ പറ്റും കോൺക്രീറ്റ് ചെയ്ത റോഡ് തന്നെയാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു 10 സെൻറ് വേറെ ആൾ വാങ്ങിച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് 70 സെൻറ് ഓൾറെഡി ഉണ്ട് അതിൽ നിന്നല്ല 10 സെൻറ് വാങ്ങിച്ചിരിക്കുന്നത് ഇത് നേരത്തെ തന്നെ 10 സെൻറ് ഇവിടെ ഈ ഒരു കോർണറിൽ 10 സെൻറ് വേറെ ആളുടെയാണ് എന്നാലും നമ്മളിങ്ങനെ നടക്കുന്തോറും അവിടുത്തെ പാടശേഖരങ്ങളുടെ മനോഹാരിത കണ്ടെങ്കിലും ഇപ്പുറം വന്ന ഇവിടെയല്ലേ നല്ല പച്ചപ്പറന്ന പ്രദേശമാണ് ഓരോരുത്തർ പറയില്ലേ നല്ല ഗ്രീനറി ആണെങ്ങനെ പറയില്ലേ എന്ത് രസമാണ് കാണാൻ പാലക്കാടിൻ്റെ ഭംഗി ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുകയാണ് എന്തായാലും നമ്മൾ വന്നുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഇവിടെ ഇങ്ങനെ കാടും ചെടിയും പിടിച്ച് കിടക്കട്ടെ ഏകദേശം ഒരു 10 വർഷം മുമ്പ് വാങ്ങിച്ചിട്ട പ്രോപ്പർട്ടിയാണ് അപ്പോൾ അതിനകത്ത് ഒന്നും ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ് കുറേ ആളുകൾ ഇവിടെ ആട്ടിൻകുട്ടികളൊക്കെ മേയ്ക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ പിന്നെ അപ്പോൾ എന്തായാലും 70 സെൻറ് സ്ഥലത്തിൻ്റെ മുഴുവൻ ഭാഗത്ത് കൂടെ റോഡ് പാസ് ചെയ്യുന്നുണ്ട് ഈ കോൺക്രീറ്റ് റോഡ് പാസ് ചെയ്യുന്നുണ്ട് അപ്പോൾ നമുക്ക് കാണിച്ചല്ലോ അല്ലേ ഈ ഒരു റോഡ് ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും ഇങ്ങനെ വരുമ്പോൾ ആ കോർണറിൽ മാത്രമാണ് 10 സെൻറ് വിറ്റിരിക്കുന്നത് വേറെ ആളുടെ ബാക്കി 70 സെൻറ് 3 പേരുടെ പേരിലായിട്ട് കിടക്കുന്നുണ്ട് ഒരു 33 സെൻറ് പിന്നെ അവരുടെ അനിയൻ്റെ ബാക്കി സ്ഥലവും അങ്ങനെ ഏകദേശമാണ് പറഞ്ഞത് ടോട്ടൽ 70 സെൻറ് ആണ് അപ്പോൾ നമുക്കത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ ടൗണിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഒരു നഗര പ്രദേശത്തു നിന്നൊക്കെയുള്ള ആ തിരക്കുകളൊക്കെ വിട്ടിട്ട് നമ്മളൊരു എന്നാ പറയാൻ ആലത്തൂർ ഹൈവേയിൽ നിന്ന് നോക്കിയേക്കാളുന്ന ദൂരത്തിൽ തന്നെ 2 കിലോമീറ്റർ വന്നാൽ 2 കിലോമീറ്ററൊക്കെ നോക്കിയാൽ കാണിച്ചൊരു ബാക്കിയാണ് അല്ലേ എന്നാൽ പാടശേഖരങ്ങളായതുകൊണ്ടാണ് അതിൻ്റെ ഇടയിലൊന്നും മറവില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ആ ടൗൺ കാണാൻ പറ്റിയത് കരിമ്പനൊക്കെ ഇങ്ങനെ എടുത്തു കാണിക്കുന്നുണ്ട് നീലാകാശത്തിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ് കരിമ്പന അല്ലേ ഇവിടെ കുറേ പശുക്കളൊക്കെ ഇങ്ങനെ മേയ്ക്കുന്നുണ്ട് എന്തായാലും ഇതാ ഇതുവരെയാണ് ഇത് നമുക്ക് ഏകദേശം ഇതാ ഒരു അടയാളം ഇവിടുത്തെ കല്ലൊന്നും കാണുന്നത് അപ്പോൾ ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെ വേലിയൊക്കെ കാണാൻ പറ്റും അപ്പോൾ ഏകദേശം ഇതിൻ്റെ അടുത്ത് 70 സെൻറ് വരെ ഇതാ അവിടെ കല്ല് ഇതാ ഇവിടെട്ടിരിക്കണം അല്ലേ ഇതൊക്കെ മഴയൊക്കെ പെയ്തപ്പോൾ പോയതായിരിക്കാം എന്തായാലും ഇവിടെ അതിരുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ അത്യാവശ്യം വീതിയിൽ അല്ലേ ഒരു 10 വീട് വയ്ക്കാം ഏകദേശം എനിക്ക് തോന്നുന്നത് 7 സെൻറ്റിലൊക്കെ പ്ലോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ എന്തായാലും ഈ ഒരു 70 സെൻറ് സ്ഥലം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളും സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അല്ലേ ആലത്തൂർ പഞ്ചായത്താണ് ആലത്തൂർ വില്ലേജാണ് ഓക്കെ ആലത്തൂർ സ്വാതി ജംഗ്ഷനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അപ്പോൾ എന്തായാലും ടോട്ടലായിട്ട് ഇതിന് ഒറ്റയ്ക്ക് വിലയും കൂടി പറയാം കേട്ടോ ഇനി കൂടുതൽ നീട്ട് വലിച്ച് കൊണ്ടുപോകണില്ല ടോട്ടലായിട്ടല്ല 1 സെൻറ് സ്ഥലത്തിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കാരണം റോഡ് സൗകര്യമുണ്ട് ടൗൺ വളരെ അടുത്താണ് അപ്പോൾ 1 സെൻറ് സ്ഥലത്തിന് 1.5 ലക്ഷം രൂപ വെച്ചിട്ട് ഈ ഒരു 70 സെൻറ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക ഒരിക്കലും ഒറ്റ വിലയല്ല നെഗോഷ്യബിളാണ് നിങ്ങൾക്ക് ഓണറായിട്ട് സംസാരിച്ചാൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവാം അപ്പോൾ അതായത് മുഴുവനായിട്ട് വാങ്ങണമെന്നില്ല 33 സെൻറ്റോ 35 സെൻറ്റോ ആയിട്ട് അങ്ങനെ പഠിക്കാം ബാക്കി അത് 2-3 ആധാരമാണല്ലോ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ മേടിക്കാം, നോ പ്രോബ്ലം. അപ്പോൾ ഈ ഒരു 1.5 ലക്ഷം രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യപ്പെടുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 999-546-1414 നമ്പർ ഒന്നുകൂടെ പറയാം, 9995461114 ഇതാണ് നമ്പർ. നിങ്ങൾ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റും വീണ്ടും കാണാം. ബൈ ബൈ.